സമീപകാലത്ത് ഒരു മോഹൻലാൽ സിനിമയ്ക്കും സംഭവിച്ചിട്ടില്ലാത്ത തിരിച്ചടിയാണ് നീരാളി എന്ന ചിത്രത്തിന് ബോക്സ് ഓഫീസിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മോഹൻലാൽ ആരാധകർ പോലും ചിത്രത്തെ കൈയൊഴിഞ്ഞുകഴിഞ്ഞു. ഇത്രയും നിലവാരമില്ലാത്ത സിനിമകളിൽ മോഹൻലാൽ എന്തിന് അഭിനയിക്കുന്നു എന്നാണ് മഹാനടനെ സ്നേഹിക്കുന്നവർ വേദനയോടെ ചോദിക്കുന്നത്. തിയേറ്ററിൽ നീരാളി തലകുത്തി വീണതിൻ്റെ കാരണങ്ങൾ ഏറെ പ്രത്യക്ഷമാണ്. ഒന്ന്, ആ സിനിമയുടെ മോശം തിരക്കഥ തന്നെ. ത്രില്ലർ ജോണറിൽപ്പെട്ട ഒരു സിനിമയ്ക്ക് ആ പിരിമുറുക്കം സമ്മാനിക്കാൻ കഴിയുന്ന തിരക്കഥ അതിൻ്റെ മിനിമം ആവശ്യമാണ്. എന്നാൽ ഒട്ടും ഗ്രിപ്പില്ലാത്ത തിരക്കഥയും ശുഷ്കമായ ക്ലൈമാക്സും ചിത്രത്തെ അക്ഷരാർത്ഥത്തിൽ തകർത്തു കളഞ്ഞു. കേട്ടാൽ ആരെയും ആകർഷിക്കുന്ന ഒരു കഥാന്തുവാണ് നീരാളിയുടേത്. അതുതന്നെയായിരിക്കാം മോഹൻലാലിനെ ആകർഷിച്ചതും അദ്ദേഹം ഈ സിനിമയ്ക്ക് ഡേറ്റ് കൊടുത്തതും. എന്നാൽ എത്ര മികച്ച ത്രെഡും നല്ല തിരക്കഥയുടെയും സംവിധാനത്തിൻ്റെയും പിൻബലമില്ലെങ്കിൽ മോശം റിസൾട്ട് ഉണ്ടാകും എന്നതിന് ഉദാഹരണമാണ് ഈ സിനിമ. വളരെ മോശം സംവിധാനമാണ് ഈ സിനിമയ്ക്ക് സംഭവിച്ച തകർച്ചയ്ക്ക് പ്രധാന കാരണങ്ങളിലൊന്ന്. VFX ഏറെ പ്രാധാന്യമുള്ള സിനിമയിൽ ഒട്ടും നിലവാരമില്ലാത്ത ഗ്രാഫിക്സ് രംഗങ്ങൾ പടച്ചു വച്ചതാണ് നീരാളിയെ കുഴപ്പത്തിൽ ചാടിച്ച മറ്റൊരു കാരണം. സംഭാഷണങ്ങളും കഥാസന്ദർഭങ്ങളും കൃത്രിമത്വം നിറഞ്ഞതായിരുന്നു. ഗ്രാഫിക്സ് രംഗങ്ങൾ കൊച്ചുകുട്ടികളെ കൊണ്ടുപോലും അയ്യേ എന്ന് പറയിക്കാൻ പോന്നവയായിരുന്നു. നായികയായി വന്ന നദിയ മൊയ്തുവിൻ്റെ പ്രകടനം ചിത്രത്തിന് തകർച്ചയ്ക്ക് സുപ്രധാനമായ കാരണമായി. നോക്കത്തെ ദൂരത്ത് കണ്ണും നട്ട് എന്ന സിനിമയിലെ ജോഡിയെ പുനരവതരിപ്പിക്കുമ്പോൾ ആവശ്യം വേണ്ടിയിരുന്ന ജാഗ്രത പുലർത്താൻ സംവിധായകന് കഴിഞ്ഞില്ല. പല കഥാസന്ദർഭങ്ങൾക്കും കഥാപാത്രങ്ങൾക്കും തുടർച്ചയുണ്ടായില്ല. പ്രേക്ഷകരിൽ സംശയങ്ങൾ ബാക്കി നിർത്തിക്കൊണ്ട് കഥ അവസാനിപ്പിച്ചപ്പോൾ നിരാശയോടെയാണ് അവർ തിയേറ്റർ വിട്ടത്. 8 മാസത്തെ കാത്തിരിപ്പിന് ശേഷമെത്തുന്ന മോഹൻലാൽ സിനിമ എന്ന പ്രതീക്ഷയിൽ തിയേറ്ററിലെത്തിയവർക്ക് പകുതി വെന്ത ഒരു വിഭവമാണ് നീരാളിയുടെ അണിയറ പ്രവർത്തകർ കാഴ്ചവെച്ചത്. എന്തായാലും മോഹൻലാലിൻ്റെ കരിയറിലെ തന്നെ ഏറ്റവും മോശം തിയേറ്റർ പെർഫോമൻസ് നടത്തുന്ന സിനിമയായി ഇത് മാറിയിരിക്കുന്നതായാണ് വിവരം.